ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ചിരട്ടയപ്പം. ഇത് കിണ്ണത്തപ്പവും അല്ലെങ്കിൽ ചിരട്ടയപ്പം എന്ന് പറയാം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് തേങ്ങ, തിരിങ്ങിയ തേങ്ങ, നല്ല പഴുത്ത ഏത്തയ്ക്ക, അരിമാവ്. ഇവിടെ അരിമാവ് ഇല്ലായിരുന്നതുകൊണ്ടാണ് ഞാൻ ഇടിയപ്പത്തിൻ്റെ മാവ് എടുത്തത്. ഓക്കെ, അരിമാവിൽ നല്ല ടേസ്റ്റ്. നമ്മുടെ ഏത്തയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടുക. ആവശ്യത്തിന് വേണ്ടി, മധുരത്തിന് വേണ്ടി പഞ്ചസാര. പിന്നെ തേങ്ങ, തിരിങ്ങി വെച്ച തേങ്ങ, സ്വല്പം ഉപ്പ്. ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്തു ഇതിലേക്ക് നമ്മുടെ പച്ചരിപ്പൊടി ഇടാം. ഒരുപാട് പച്ചരിപ്പൊടി ഇടാൻ പാടില്ല. ഏത്തയ്ക്കയും തേങ്ങയും കൂടുതലായിരിക്കണം, പച്ചരിപ്പൊടി ഇച്ചിരി ആയിരിക്കണം. നല്ല രീതിയിൽ മിക്സ് ചെയ്തു. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിക്കാം. ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഇഡ്ഡലിക്ക് മാവ് മിക്സ് ചെയ്യത്തില്ലേ, ആ രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ലൂസും അല്ല, ഒരുപാട് കട്ടിയല്ല, ഇങ്ങനെ ഇരിക്കണം മാവ്. എന്നിട്ട് നമ്മുടെ ഇഡ്ഡലി പാത്രം ചൂടാക്കി അതിലേക്ക് നമ്മുടെ ഈ മിക്സ് ചെയ്ത മാവ് ഒഴിക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ല രീതിയിൽ വേവിച്ച് പുഴുങ്ങിയെടുക്കാം. ആദ്യമേ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാം. 10 മിനിറ്റ് ഇതിൻ്റെ സമയം അടച്ച് വെച്ച് വേവിക്കാം. ഇതാണ്ട് 10 മിനിറ്റായി. നമ്മുടെ ചിരട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. ചൂട് ചിരട്ടയപ്പം, അതിൻ്റെ കൂടെ കറി, ബീഫ് കറി അല്ലെങ്കിൽ ചിക്കൻ കറി. ഞങ്ങൾ ഇന്ന് ഇവിടെ ചെയ്തിരിക്കുന്നത് ചിക്കൻ കറിയാട്ടാ. അതാണ് ചിക്കൻ കറിയായിട്ട് ചെയ്യാം. അതിൽ ചെറിയൊരു പീസ് ചിരട്ടയപ്പം എടുത്ത് കറിയിൽ മുക്കി ഒരു ചെറിയ പീസ് ചിക്കനും ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കറിയിൽ നല്ല മിക്സ് ചെയ്തിട്ട് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഓക്കെ, താങ്ക് യു. പിന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലും. ബായ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.